ഗൈസ് വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ഇറ്റ്സ് മീ അക്ഷയ് അക്ഷയ് ഗൈസ് അപ്പോൾ ബാക്കിൽ മാംഗോ കുടിക്കണം ബിന്ദു ഇവിടെ നമ്മുടെ നിങ്ങൾ ആരും കാണാത്തൊരു വ്യക്തിയാണ് നമ്മൾ ഇന്ന് ഇവിടെ ഇൻട്രഡ്യൂസ് ചെയ്യാനായിട്ട് പോകുന്നത് നിങ്ങളെല്ലാം ആരും തന്നെ കണ്ടിട്ടുണ്ടാവില്ല ചിലപ്പോൾ ആൾക്കിങ്ങനെ സോഷ്യൽ മീഡിയയുടെ മുമ്പിലൊന്നും വരെ ഇഷ്ടപ്പെടാത്ത ഒരാളുണ്ടാവും അതിൽ അതിലുപരി ഒരു ഗായകനും കൂടിയാണ് വെറുതെ ഇരിക്കുമ്പോൾ പാട്ട് പാടും പക്ഷെ ആൾ നിർബന്ധിച്ച പാട്ട് പാടില്ല നമ്മുടെ ശിവദ ബാക്കിൽ സ്പൈഡർമാൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്നുണ്ട് കേട്ടോ അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതറിയാലോ നമ്മുടെ ബിന്ദു സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ാണ് നമ്മുടെ സമൂഹത്തിന്റെ പോക്കല്ലേ ഞാൻ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് കിടന്നു അപ്പം ഒരു ബസ് പോണത്തിൽ അടിപ്പിച്ചിട്ടപ്പോ ഒരുത്തൻ മൊബൈലിലും കളിച്ചിങ്ങനെ നേരെ വരാ ഞാൻ വണ്ടി എടുക്കണമെന്നാ പറയുന്നില്ല പക്ഷെ ഇവൻ കണ്ടിട്ടത് ഇത് ഇവ ഒരാളല്ല രണ്ടാളുണ്ടട്ടാ ശിവു നഗ്നായിട്ടോ ഞാൻ പറയട്ടാ ഗൈസ് അപ്പൊ ഞാന് രണ്ട് വർഷത്തിന് മുകളിലായിട്ട് ഞാൻ ഈ ഡ്രസ്സിന്റെ ബിസിനസ് തുടങ്ങിയിട്ടുള്ളത് ബിന്ദുവിന്റെ രക്തത്തിലുള്ളതാണ് ഈ തയ്ക്കൽ എന്ന് പറഞ്ഞത് കാരണം ഞങ്ങൾ പണ്ട് ലൈൻ ചെയ്യണ സമയത്തില്ല ലൈൻ മീൻസ് റിലേഷൻഷിപ്പിലുള്ള സമയത്ത് നമ്മള് പറയാറുണ്ട് സ്റ്റിച്ച് ചെയ്തോണ്ടിരിക്കുകയാണ് സ്റ്റിച്ച് ചെയ്ത ഡ്രസ് ഇട്ട് കാണിച്ചുതരാം എന്നൊക്കെ ഇവനൊക്കെ കണ്ടുണ്ടാവും ചെറുപ്പത്തിൽ വരെ കൂടിയിട്ടുള്ളല്ലേ പക്ഷെ ഇവന്റെ ഫുള്ള് കോൺസെൻട്രേറ്റ് മ്യൂസിക്കിലാണ് വായിക്കും മേടിക്കാൻ വേണ്ടി നമ്മള് പോണത് തൃശ്ശൂരിലെ വൺ ഓഫ് ദ മോസ്റ്റ് ആൻഡ് നമുക്ക് എ ടു സെഡ് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കിട്ടുന്ന ഒരു കടയിലേക്കാണ് പോണത് ഫെജി എന്നാണ് പേര് കർപ്പൂരം വരെ ഒന്നും കിട്ടില്ല കർപ്പൂരൊക്കെ ചെലപ്പോ കിട്ടും ഉപ്പ് ഇല്ലാണ്ടിരിക്കില്ലേ ഉപ്പ് ചെലപ്പോ അതിന് മുമ്പിലുള്ള പല ചെറുക്കടയിൽ കിട്ടും ഇവന്റെ പേരാണ് ഹിരൻ അപ്പൊ നമുക്ക് പോവാം അങ്ങനെ നമ്മള് ഫെജിയിലെത്തി അപ്പൊ ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ കാർന്ന് കുട്ടും പിന്നെ അവനും കൂടിയിട്ടാണ് ഇറങ്ങിയത് അപ്പൊ നമുക്ക് അവിടെ വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല അപ്പൊ കിട്ടിയിട്ടുള്ള ചെറിയൊരു പോർഷൻസ് നമ്മൾ ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ അപ്പൊ മറ്റേ കുറച്ച് ഹുക്കും അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളും പിന്നെ എന്താ സ്റ്റോൺസും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു പിന്നെ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു അപ്പോൾ ഞാൻ അവനെ വിട്ടു അവന് ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും മേടിച്ചിട്ട് വലിയ പരിചയമില്ല അപ്പോൾ ഞാൻ പറഞ്ഞു പോയിട്ട് വാങ്ങി അതായത് ചോദിച്ചാൽ മതി എന്നിട്ട് ത്രെഡൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ അപ്പോൾ അതൊക്കെ നീ പോയി നോക്കിയിട്ട് പറഞ്ഞാൽ മതി അതായത് വിളിച്ചാൽ മതി ഫോട്ടോസ് അയച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ അവനെ വിട്ടത് കേട്ടോ അപ്പോൾ അവരെന്താളും കൂടെ പോയി നോക്കി എന്തൊക്കെയോ മേടിച്ചിട്ടൊക്കെ കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ മേടിച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പോൾ അങ്ങനെ അവർ ഷോപ്പ് മൊത്തം ഒന്ന് നടക്കണം ഞാൻ പറഞ്ഞു ഓരോ സാധനങ്ങൾ ഞാൻ പറഞ്ഞതനുസരിച്ച് അവരെ ഷോപ്പിൽ മൊത്തം കിടന്ന് നടന്ന് കറങ്ങി തിരിഞ്ഞ് നോക്കി നടക്കുകയാണ് കേട്ടോ അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ സംഭവങ്ങളൊക്കെ മേടിച്ചിട്ട് ഇതേ അവരവിടെ നിന്ന് ഇറങ്ങി അപ്പോൾ അവർ ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴാണ് അവർക്ക് എന്താ പറയുക പറഞ്ഞു ശിവുവിന് ഒരു പോട്ടിയുണ്ട് പക്ഷേ ആ പോട്ടി എന്താ പറയുക അവൾക്ക് ഇരിക്കുമ്പോൾ എനിക്കൊരു സെറ്റായിട്ട് തോന്നാറില്ല അപ്പോൾ കുട്ടി പറഞ്ഞു ഉണ്ണിക്ക് ചെയറുള്ള ചെയറായിട്ട് നിൽക്കുന്ന പോട്ടിയില്ലേ അത് മേടിക്കണം എന്ന് പറഞ്ഞിട്ട് അത് മേടിക്കാൻ വേണ്ടിയിട്ട് അവർ ഷോപ്പിൽ കയറിയിട്ടാണ് അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് ഇറങ്ങാനുള്ള പരിപാടിയിലായിരുന്നു അപ്പോൾ അതേ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വിഷുവിൻ്റെ ഒരു ടൈമാണ് അപ്പോൾ വിഷുവിന് നമ്മളിപ്പോൾ വിഷുവിൻ്റെ ആ ഒരു ടൈമിലൊരു 7 days or 6 days ഉള്ള സമയത്ത് നിങ്ങൾ ഓർഡർ തരാണ്ട് കുറേ പേര് ആ ഒരു ടൈമിലാണ് എനിക്ക് ഓർഡർ തരാറ് കുറേ പേര് മുൻകൂട്ടിയിട്ട് അതായത് കുറച്ച് പേർക്കെങ്കിലും അറിയാം മുൻകൂട്ടി തന്നാൽ ഒരു 7 to 10 days നമുക്ക് ഡെലിവറി ടൈം വേണം അപ്പോൾ ആ ഒരു വർക്കിംഗ് ടൈമിൽ നമുക്ക് ഇന്നലെ തരാൻ പറ്റുള്ളൂ അപ്പോൾ ചിലപ്പോൾ ആ ഒരു ടൈമിലായിരിക്കും ചിലർ ഓർഡർ തരാം അപ്പോൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മുൻകൂട്ടിയിട്ട് നമ്മൾ പ്രൊഡക്റ്റ് ഇടുമ്പോൾ അപ്പോൾ തന്നെ ബുക്ക് ചെയ്യുക പിന്നെ ഡീറ്റെയിൽസ് അതായത് ഓരോ പ്രൊഡക്റ്റിൻ്റെയും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഷോർട്സ് ഒക്കെ ഇടാം അപ്പോൾ അതൊന്ന് ഡി എം ചെയ്താൽ മതി ഞാനൊരു നമ്പർ അതിൽ ആഡ് ചെയ്യും അതിൽ ഏത് പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് ഡി എം ചെയ്താൽ മതി അപ്പോൾ ഞാൻ അത് അവരുടെ അതായത് ആ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം അപ്പോൾ നമുക്കിപ്പോൾ പട്ടുപാവാടയൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് നമ്മളിപ്പോൾ കുർത്തി ഉണ്ട് കയ്യിൽ അപ്പോൾ കുർത്തി പട്ടുപാവാട ധാവണി ഇതൊക്കെ ഉണ്ട് അപ്പം നമുക്ക് എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ വിഷുവിൻ്റെ സെറ്റ് സാരയിലും സെറ്റും ഉണ്ട് എല്ലാ ഐറ്റംസും ഉണ്ട് അതെല്ലാം നമുക്ക് അവൈലബിൾ ആണ് അപ്പം ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞു മാത്രം അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലൊക്കെ ഉണ്ട് ചിലത് നല്ല റേറ്റ് ഉണ്ടാവും അതായത് നമുക്ക് ഓരോന്നും മെറ്റീരിയലിൻ്റെ ഇതിനനുസരിച്ച് പക്ഷെ നമ്മൾ എന്നാലും പരമാവധി അഫോർഡബിൾ ആയിട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ അപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ അടുത്ത് തന്നെ എന്തായാലും അടുത്തൊരു ഷോർട്സ് ഇടാം നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങിയിട്ട് നമ്മളിതൊരു
ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണി, അതായത് അടിപൊളി ബിരിയാണിയാണ് കേട്ടോ ഇവിടുത്തെ. പക്ഷേ എനിക്ക് ഗ്രേവി കുറച്ച് കുറവായിട്ട് തോന്നി. എന്തോ ഗൈസ് എന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു ഹോട്ടലായിരുന്നു. പക്ഷേ ടേസ്റ്റ് നല്ല ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. പിന്നെ ശിവനാണെങ്കിൽ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ ബിരിയാണി ചിക്കൻ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളിത് അവിടെ എന്താ പറയുക, പാർക്കിങ്ങിൻ്റെ ഒരു സീൻ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കുറച്ച് നീക്കിയിട്ട് പാർക്ക് ചെയ്തിട്ട് നമ്മൾ നടന്നു വരാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നമ്മൾ കഴിച്ചത് ചിക്കൻ ബിരിയാണി ആയിരുന്നു. ഗൈസ്, അപ്പോൾ നമ്മുടെ ശിവ ഇവിടെ നല്ല മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ മേക്കപ്പ് പ്രൊഡക്ട്സൊക്കെ എടുത്തിട്ട് ആകെ കുറച്ചൊക്കെ ഇവിടെ കളഞ്ഞിട്ടൊക്കെ ഉണ്ട്, നശിപ്പിച്ചിട്ടുണ്ട്. ശിവു എന്നോടി എന്ന് വിളിച്ചുല്ലേ. ഞാൻ ഇവിടെ ഇരിക്കട്ടെ. അവളെ രാജകുമാരി ആക്കണം എന്ന് പറഞ്ഞിട്ട് കുട്ടുവിൻ്റെ ബനിയനെടുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ, തലയിൽ കെട്ടി കൊടുക്കാൻ പറഞ്ഞിട്ട്. കുട്ടു അവിടെ പുറത്തിങ്ങനെ നടക്കാൻ പോയിക്കാണ്. അപ്പോൾ അവരിങ്ങനെ സന്ധ്യ ഇപ്പോൾ കടയിലേക്ക് പോകണം കേട്ടോ ശിവനും കൂട്ടിയിട്ട്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ചിലപ്പോൾ അമ്പലത്തിലെ പാട്ട് കേൾക്കും, കാരണം അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ് വീട്. അപ്പോൾ അമ്പലത്തിലെ സന്ധ്യയ്ക്കാണ് ഞാനിപ്പോൾ വോയിസ് കൊടുക്കുന്നത്. അത് കാരണം കൊണ്ടാണ് ഇപ്പോൾ അവരിത് മൂന്നാളും കൂടിയിട്ട് അമ്പലത്തേക്ക് കടയിലേക്ക് പോകാൻ നിൽക്കാനുണ്ട്. അങ്ങനെ എനിക്ക് പാപ്പുമൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് ശിവു, പിന്നെ ബലൂണൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശിവുവിനും എനിക്കാണ് മെയിനായിട്ട് അവൻ പലഹാരം മേടിക്കാറ്. അവൻ കഴിക്കാറില്ല അധികം. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും വേണ്ടിയിട്ട് എനിക്കിഷ്ടമുള്ളത് മേടിക്കും, ശിവുവിന് ഇഷ്ടമുള്ളത് മേടിക്കും. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പാപ്പുമൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുഞ്ഞിതിൽ തൊട്ടിട്ട് പാപ്പു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇത്രയും പ്രായമായിട്ടും ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ പറയാറ്. അതിൽ നിന്നൊരു മാറ്റം ഇതുവരെ വന്നിട്ടില്ല. പലഹാരം എന്നൊന്നും ഞാൻ പറയാറില്ല. എന്നാലും ജസ്റ്റ് നമ്മൾ വീഡിയോയിലൊക്കെ ഇങ്ങനെ ആഡ് ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെ പറയാറുണ്ട്. ഇതിലേതാ വീർപ്പിക്കേണ്ടത്? ഇല്ലല്ലോ വീർപ്പിക്കാം. അമ്മക്ക് എന്ത് പാപ്പു മേടിച്ചോണ്ടെന്നേക്കണേ കാണിച്ചു തരുവോ ശിവു? ശിവു അമ്മക്ക് അമ്മക്ക് മേടിച്ചോണ്ടെന്ന് പാപ്പു ഒന്ന് കാണിച്ചു തരുവോ? എല്ലാം കാണിച്ചു കൊടുക്ക് ശിവ. എന്തൊക്കെ വാങ്ങിയിട്ടുണ്ട്? ഗ്ലാസ്സിന് കാണിച്ചു കൊടുക്ക്. അമ്മക്ക് പാപ്പു കേട്ടോ. ഗൈസ് നമ്മുടെ മെറ്റീരിയല് വന്നിട്ടുള്ളത് ഓപ്പൺ ചെയ്യണില്ല കേട്ടോ. ഞാനിപ്പോ ശിവദേ അവിടെ നിന്നൊരു കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പണികളുണ്ട് കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ കുക്കറിൽ കുമ്പളങ്ങി ഇട്ടിട്ടുണ്ട്. കുമ്പളങ്ങി കറി, മറ്റേ മോരിക്കറി ഇല്ലേ, അത് വെറുതെ മോരിൽ കുമ്പളങ്ങി ഇട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വെറുതെ ഇട്ട് കഴിക്കല്ല, കുമ്പളങ്ങി കറി വെക്കില്ലേ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മുഖത്ത് ചിലപ്പോൾ കരിയൊക്കെ ഉണ്ടാവും കേട്ടോ. ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തേക്കാണ് ചോറ് വെച്ചിട്ടുള്ളത്, കാരണം ഫ്രഷായിട്ട് ചോറ് ഉണ്ടാകുമ്പോൾ അതൊരു ടേസ്റ്റ് അല്ലേ. രാവിലെ വെച്ച് ചോറ് വൈകുന്നേരത്തേക്ക് കഴിക്കാറുണ്ട്, പക്ഷേ ഇന്ന് വൈകുന്നേരത്തേക്ക് വേറെ ചോറാണ് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മളിപ്പോൾ കുമ്പളങ്ങ മോരുകറി ചെമ്മോരുകറി ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്കുപ്പേരി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണെന്നുള്ളത് പറയാണ്ടിരിക്കാൻ വയ്യ. കുറേ പേര് പറഞ്ഞു ചേച്ചി കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗ് ഇടാൻ നോക്കുന്നു. എനിക്ക് അവരോട് എന്താ പറയുക, നമ്മുടെ വ്ളോഗിന് വേണ്ടി അത്രയും വെയിറ്റ് ചെയ്യണ കാരണം കൊണ്ടാണല്ലോ അവരോട് എങ്ങനെയാണ് നമ്മൾ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നത്, താങ്ക്സ് പറയേണ്ടത്. നിങ്ങളെ എങ്ങനെയാണ് താങ്ക്സ് പറയേണ്ടത് എനിക്കറിയില്ല. നെഗറ്റീവ് പറയണവരുണ്ടാവും, അവരെ നമ്മൾ പോട്ടെ. പോസിറ്റീവ് പറഞ്ഞിട്ട് നമ്മൾ ഇത്രയും സപ്പോർട്ട് ചെയ്ത് നിൽക്കണ നിങ്ങളോട് ഞാൻ എന്ത് പറയും, എനിക്കറിയില്ല. ഒത്തിരി സന്തോഷമുണ്ട്. കുറേ പേര് നമ്മൾ നേരിട്ട് കണ്ട് വന്ന് സംസാരിക്കാറുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ എന്താണ് നിങ്ങളോട് ചോദിക്കേണ്ടത്, എപ്പോഴാ വന്നതെന്ന് ചോദിക്കുമല്ലോ. പെട്ടെന്ന് കാണുമ്പോൾ ചിലപ്പോൾ എന്താണ് പേര്, എവിടുന്ന വരണേന്നൊക്കെ ചോദിക്കും. പക്ഷേ അതിൽ കൂടുതൽ ഞാൻ ചിലപ്പോൾ ചിരിച്ച് നിൽക്കുള്ളൂ. അപ്പോൾ എനിക്ക് എന്താ പറയേണ്ടതെന്നും അങ്ങനെ എന്താ ചോദിക്കേണ്ടതെന്നുള്ള ഒരു കൺഫ്യൂഷനായി നിൽക്കണ കാരണമുണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളാരൊന്നും വിചാരിക്കരുത്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ വന്ന് സംസാരിക്കുക. അപ്പോൾ കുറേ പേര് വന്ന് സംസാരിക്കാറുണ്ട്, അവരോട് നമ്മൾ നല്ല രീതിയിൽ സംസാരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ആരൊക്കെയോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താ കണ്ടിട്ടുണ്ടായിരുന്നു വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഇടാറുണ്ട്. അപ്പോൾ അവരൊക്കെ നിങ്ങൾ നേരിട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയില്ല നമ്മളറിയോ എന്നുള്ളത്. പക്ഷെ നമ്മളുടെ അടുത്ത് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കും. എന്തൊരു ചമ്മന്തി ചമ്മന്തി ഇത് ഇത് കഴുകി കൊടുക്കാൻ പറഞ്ഞിട്ട് വന്നേക്കണതാട്ടാ. ഗൈസ് ഞാൻ കട്ടൻ ചായ കുടിക്കുന്നുണ്ടോ.
അപ്പൊ പിന്നില് കറി ആയോണ്ടിരിക്കണം. ഞാൻ എന്തൊക്കെയാ വെച്ചെന്നുള്ളത് കാണിച്ചതരാം. വെണ്ടക്കായ ഉപ്പേരി, പിന്നെ അത് ഞാൻ പറഞ്ഞ പോലെ നാളികേരം അരക്കാനാണ് ഉണ്ട വെച്ചിട്ടുള്ളത്. തൈരിന്റെ തൈര് ഇങ്ങനെ തൈ നിക്കണ തൈരാണ്. അവന് മോര് കൂട്ടിയിട്ട് ചോറിനണം എന്ന് പറഞ്ഞു. അത് കാരണം എരിവ് ഇച്ചിരി കൂടിയെന്നൊരു ഡൗട്ട് ഉണ്ട്. ഇപ്പൊ എന്നെ ഓടിപ്പിക്കാനും ചാൻസ് ഉണ്ട്. ഞാൻ മേക്കപ്പ് വീഡിയോസ് ഒക്കെ ഇടാറുണ്ട്. അപ്പോ കുറെ പേര് ചോദിക്കാറുണ്ട് സ്കിൻ ഗ്ലോ ആയിട്ടുണ്ടല്ലോ എന്നൊക്കെ. പിന്നെ എന്താ പറയാ, മേക്കപ്പ് വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ കുറെ പേര് അതിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ, അത് ഞാൻ എന്തൊക്കെ പ്രൊഡക്ട്സ് ആണ് യൂസ് ചെയ്യുന്നത് അതിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇടുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ അത് ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അത് എന്റെ ചാനലിലായിരിക്കും കൂട്ടാ ഇടാം. പിന്നെ ഞങ്ങൾക്ക് ഒരു സെക്കൻഡ് ചാനലുണ്ട്, അപ്പോൾ ആ ചാനലായിരിക്കും ചിലപ്പോൾ ഇടുക. അല്ലാതെ നെയ്യ് പറ്റണ ഞാൻ ഇതിൽ തന്നെ ഇടാം. അപ്പൊ എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കട്ടെ. ഞാൻ ഫുഡ് കഴിക്കുന്നതിനേക്കാൾ മുമ്പ് കുറച്ച് പാത്രങ്ങൾ അതൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ മോരുകറി ഉണ്ടാക്കിയ പാത്രം കൂടി ഉള്ളൂ. അപ്പോൾ ഞാൻ കിതക്കാണേ. പിന്നെ എന്താ ഭയങ്കര ചൂട് അതിൻ്റെ ഉള്ളിൽ. ഒന്നെങ്കിൽ ഡോർ തുറന്നില്ല. അപ്പൊ എന്റെ രാത്രി കാരണം കൊണ്ട് ഡോർ തുറന്നിരുന്നില്ല. അപ്പോൾ അവനാണ് കേട്ടോ കുട്ടല്ല വെലിശൻ്റെ മോന്ന് പറഞ്ഞില്ലേ, അവനാണ് വെണ്ടക്കായ കരിഞ്ഞതെന്ന് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ നല്ല നൈസായിട്ട് സെറ്റായിട്ട് അരിഞ്ഞിട്ടൊക്കെ തന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കറിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല ഉമ്മറത്തുനിന്ന്. അപ്പോൾ അവർ രണ്ടാളും അതും പറഞ്ഞ് ഓരോന്ന് പറഞ്ഞിട്ട് ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളും അത് എന്തൊക്കെയോ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശിവ് ആണെന്നുണ്ടെങ്കിൽ നല്ല ഉറക്കമാണ് കേട്ടോ. ശിവന് ഫുഡൊക്കെ കൊടുത്ത് ശിവനെ വേഗം കെടുത്തി ഉറക്കിയത്. അപ്പോൾ കുട്ടി കുറച്ച് ചോക്ലേറ്റിനും മറ്റേതും പിന്നെ എന്നിട്ട് മറ്റേ കപ്പലണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ശിവ് കഴിച്ചു. അപ്പോൾ അതിൻ്റെ ബാക്കി ഞാൻ കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഫോട്ടോയൊക്കെ ഞങ്ങൾ നോക്കിയിരിക്കുകയായിരുന്നു. ഹോളിൽ തന്നെ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കാണുമ്പോൾ എന്തോ ഒരു വിഷമം. എന്താ വെച്ചാൽ ഞാൻ എൻ്റെ കുഞ്ഞിതിനെ കണ്ടു ചെറുത്. അത് ഇപ്പോൾ ഇതിൽ നിന്ന് മാറി ഇപ്പോൾ അത് ഈ അംഗനവാടിക്കൊക്കെ പോവാറായി. അപ്പോൾ അവളുടെ ഓരോ എന്താ പറയുക വളർച്ച ഇങ്ങനെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമാണ്. ഇപ്പോഴും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഓരോ വയസ്സിലുണ്ടായ അവളുടെ മാറ്റങ്ങൾ, അവൾ സംസാരിച്ചു തുടങ്ങിയത്, അവൾ എന്നെ അമ്മ എന്ന് വിളിച്ചത്, അച്ഛാന്ന് വിളിച്ചത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ആലോചിക്കുമ്പോൾ ഇടയ്ക്ക് സങ്കടവും വിഷമം എല്ലാം കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ കുട്ടു എനിക്ക് മറ്റേ ഹെഡ് പിന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് അത് മേടിക്കാൻ മറന്നുപോയി, മേടിക്കാൻ പറയാൻ മറന്നുപോയി. അപ്പോൾ അങ്ങനെ ഹെഡ് പിൻ വാങ്ങി. ഗൈസ് അപ്പോൾ എനിക്കൊരു സ്കേർട്ടും ടോപ്പും സ്റ്റിച്ച് ചെയ്യാനുണ്ട്. ഇനി അത് ചെയ്യാൻ പോകണമെന്നിട്ട് ഫുഡ് കഴിക്കുക കെടുക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. ആകെ വേർത്തതായപ്പോൾ ഇനി കുളിക്കണമെന്ന്. ഇപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് വന്നേക്കാണ്. പൂച്ചയ്ക്ക് ഫുഡ് കൊടുത്തിട്ട് ഫുഡ് കഴിച്ചിട്ട് നേരെ കിടന്നോളൂ. അപ്പോൾ എന്തായാലും ബൈ, ഫുഡ് കഴിക്കട്ടെ. അപ്പൊ നമ്മുടെ രാത്രിയിലത്തെ വിഭവങ്ങളാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. അപ്പൊ നമസ്കാരം ഗൈസ്. നമ്മള് രാത്രി ചോറാണോ നമുക്ക് നല്ല അടിപൊളി വെണ്ടയ്ക്ക കറി ഉണ്ട്, അതേപോലെ ഉപ്പിലിട്ട കുക്കുംബറും നല്ല നാടൻ മോരുകറിയില് കുമ്പളങ്ങി ഇട്ട് ഒന്നും ഇട്ടിട്ടില്ല. കുമ്പളങ്ങിയും കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. അതുപോലെ മാങ്ങ നമ്മുടെ നാടൻ സ്റ്റൈലില് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് കഴിക്കാൻ പോവാണ്ടോ ഗൈസ്. പുതിയ പോട്ടി ഉണ്ടത്. അപ്പൊ ഗൈസ് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും എന്തായിരിക്കും, അതുവരെ നമുക്ക് വീണ്ടും കാണാം. ടാറ്റ ബൈ ബൈ.